ഹായ് ഗൈസ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം അതുപോലെ തന്നെ ഒരു 200 ഓളം ഫ്രണ്ട്സ് എന്നോട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ നീ തുടങ്ങി നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ കുറെ ആളുകളുണ്ട് അതുകൊണ്ട് അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത് അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുകൾ ഇറക്കാനുള്ള പ്ലാൻ ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്താൽ അതിന്റെ റിസൾട്ട് അടുത്ത വീഡിയോസുകളിൽ കാണാൻ സാധിക്കും അപ്പോൾ ആദ്യത്തെ വീഡിയോ തന്നെ ഞങ്ങൾ ഒരു ഫുഡ് വ്ലോഗ് ചെയ്യാൻ പോവുകയാണ് അപ്പൊ ആ ഫുഡ് വ്ലോഗില് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് കോഴിയെ ജീവനോടെ കൊണ്ടുവരിക വന്നിട്ട് അതിനെ അൽഫാം ചെയ്യുക അതാണ് ഞങ്ങളുടെ പ്ലാന് അതായത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ തന്നെ കുക്ക് ചെയ്യാണ് അപ്പോൾ ഒരു 5 കോയാണ് പ്ലാൻ അപ്പോൾ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീഡിയോസിന് ഈ യൂട്യൂബ് ചാനലിൽ ട്രാവൽസ് ഉണ്ടാവും അതുപോലെ തന്നെ മറ്റ് ഫിഷിംഗ് അങ്ങനെയുള്ള നല്ല വൈബ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വ്ളോഗ് ചെയ്തിട്ട് ഈ യൂട്യൂബ് ചാനലിൽ ഇടുന്നതായിരിക്കും അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അത് മറക്കരുത് നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ എന്തെങ്കിലും വീഡിയോയിൽ കുറവുകൾ വന്നാൽ ഞങ്ങൾ ഈ കാസർഗോഡ് ഭാഗമാണ് അതുകൊണ്ട് ഭാഷാ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാംഗ്വേജ് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പറയുക അതൊന്നും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കുറവുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ വന്നിട്ട് എല്ലാവരും കുറവുകളെ അറിയിക്കുക അപ്പോൾ ആ കുറവുകളെ നികത്തി ഞങ്ങൾ നല്ല നല്ല വീഡിയോസുകൾ ഇടുന്നതായിരിക്കും അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഇനി ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് അപ്പൊ ഗായ്സ് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗായ്സ് അപ്പോൾ ചിക്കൻ വാങ്ങണം ചിക്കൻ വാങ്ങിയിട്ടാണ് അടുത്ത പരിപാടി നടത്തേണ്ടത് അതുകൊണ്ട് ചിക്കൻ സ്റ്റാൾ എന്ന് വെച്ചാല് ഈ ചിക്കൻ സ്റ്റാളിലായിരുന്നു ഞങ്ങൾ തുടക്കത്തിൽ ഞാനും എന്റെ കൂട്ടുകാരനും ഒരുമിച്ച് ജോലി ചെയ്തിരുന്നത് ആദ്യം തുടക്കത്തിൽ ഞങ്ങൾ ജോലി ചെയ്തിരുന്ന പ്ലേസ് ആയിരുന്നു ഈ ചിക്കൻ സ്റ്റാൾ അപ്പോൾ ആ ചിക്കൻ സ്റ്റാളിൽ നിന്ന് തന്നെയാണ് ഞങ്ങളിപ്പോ ചിക്കൻ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത് ഞങ്ങള് ബോസാണ് ഞാന് ജോലി ചെയ്യുമ്പോ ഈ ഷോപ്പിന്റെ ഓണറാണ് ഇവിടെ ഉണ്ടായിരുന്നത് അപ്പൊ ഞങ്ങൾക്ക് ചിക്കൻ എടുക്കാൻ പരിപാടി പരിപാടി ഒരു യൂട്യൂബ് ചാനലുണ്ട് അപ്പൊ 5 കോഴി എടുക്കാൻ ചിക്കൻ എടുക്കാൻ നല്ലൊരു 5 കോഴി പിടിക്ക് അപ്പൊ ഒരു 5 കോഴിണ്ട് ഗായ്സ് ഒരു 5 കോഴിയാണ് നമ്മൾ പ്ലാനിലുള്ളത് അതുകൊണ്ട് ഇപ്പൊ ഒരു 5 അതായത് 20 പേരുടെ പ്ലാനാണ് അപ്പൊ അതുകൊണ്ട് 4 പീസ് വീതം 5 കോഴിയാണ് കേട്ടോ ഇത് ഒരു 8 350 ആണുള്ളത് അപ്പോ ഈ സാധനം നമ്മൾ വാങ്ങാൻ പോവാണ് വാങ്ങിക്കുന്ന ഫ്രീ ആക്കാൻ പോകും ഗായ്സ് 5 കോഴിനെയും ചാക്കിലാക്കിയിട്ടുണ്ട് ഗായ്സ് അപ്പൊ ചാക്കിലാക്കി കൊണ്ടുപോകണം ഗായ്സ് നമ്മള് ബോട്ടി കച്ചവടക്കാരാണ് ഗായ്സ് നമ്മളിപ്പൊ ഇനി അൽഫാമിനുള്ള മസാല വാങ്ങാൻ പോവാണ് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് സാധനങ്ങൾ വാങ്ങാൻ പോവാണ് അതുകൊണ്ട് നമ്മുടെ അന്നുവിന്റെ ഷോപ്പിലേക്ക് അതായത് കൂട്ടുകാരന്റെ ഷോപ്പിലേക്കാണ് ബോസ് ഉണ്ട് ഇതാണ് സ്റ്റോർ നമുക്ക് വേണ്ട സാധനങ്ങള് നാരങ്ങ പച്ചമുളക് ആപ്പിൾ അരക്കണം ആപ്പിൾ മുസമ്പി മുസമ്പി ഇത്ര സാധനങ്ങളാണ് വാങ്ങാനുള്ളത് അതുകൊണ്ട് അത് വാങ്ങി നമുക്ക് എന്ത് ചെയ്യാം നേരെ സാധനം ഉണ്ടാക്കാൻ പോകാം ഇവിടെ തന്നെ കുറെ സമയം ചെയ്യാം 15 പിന്നെ
गायस इवे पणी गायस इतना लोकेशन सैटाट अन्न अन्न भयंर इंट्रस्ट अलफाम इंट्रस्टल ना लोकेशन कटीफी एफी मेन आटो ना अलफाम पर नाल सैट सैट अब इन या लोकेशन कटीटे क्यों लोकेशन अब आमसम कुरवर ऐरिया अब नमक ऐटोंफी नाम लोकेशन इवे वाणी ऐसी क्लीन अल सापाड़ा गायस अब ई को गायस नाम अरव अरव कई क्लीनिंग को अब क्लीनिंग वेट लोकेशन और अब इवे वे वेट मेन वेट इवे क्लीन अवड़ वे अलफाम नमक अवड़ वे ना वरटे अब अदादम वेद क्लीनिंग क्लीनिंग वो क्या मुंबे ऐलो अब इवे वे जोली पणी शो धैर्यतिर अब या अंशीद पणी अब ई वीडियो का सीमि पणि पढ़िपी अब एन स्टेप बै स्टेप एनिद इन क्यों सीमि पणि अब सीमि कनसू अब नमक पढ़ावान ओके अब गायस ना क्लीनिंग पवान अब नाम अरव कई कती आद्यम कती वे आज नामे तल आद्यम मुन अरतेड़क अरगि ई वशं वैच्ड मुड़ का नोक श्रद्धि का वशत जॉइंट मुड़च इपते काल अगर नमुक मुड़च ई चरकूरी नमुक चरकि आद्य जॉइंट मुड़च इन ई चरकू काल इन वलच कोटी इवड़ इोट वल तोल ओके इवड़ वल तले अड़क तल भागत कहुति भागत मुटी चरकि वशत वल सीमान वलच करू वलिए रिस्क पणियों कई वलच सीमरीपर ना नाड़ को आने कुछ कष्ट कुछ रिस्क वीटी वलर्तने ब्रोयर आयो सीन इन्हें वापचिटिंग मुड़च अद अब ई चिकन नमुक सेंटर वैच्छर मुड़क रही बाकी इन साधन कटे कई इन वलच अब पार्टस इन अब पार्टस कई आल अब इतना मेड़क नमक अलफामी आवश्यक अब ना अब क्लीन इन बाकी पणि इन अब अलफामि पीस आकल अल वाला कोईकाल सीमानी चरक कटिया तले कटिया काल कटिया तोल वल रही बाकी अत्रु बाकी पेट पेट ऐसी
അപ്പോ ഗായ്സ് അൻഷിതാണ് ഗായ്സ് ഇതിന്റെ മെയിൻ ചാപ്റ്റർ. അപ്പോ തുടങ്ങാനായിട്ടില്ല, ഞാൻ പറയാം സംഭവം ഞാൻ പറയട്ട്. ഗായ്സ് ഇപ്പൊ നമ്മൾ അൽഫാമിന്റെ പീസ് ആക്കാനാണ് പോകുന്നത്. അപ്പൊ ഇത് അൽഫാമിന്റെ പീസ് എന്ന് പറഞ്ഞാല് നമുക്ക് ഈ തട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കറി പീസ് ആണെങ്കിൽ കറി പീസ്, പിന്നെ ഫ്രൈ പീസ് ആണെങ്കിൽ ഫ്രൈ പീസ്, ബിരിയാണി പീസ് ആണെങ്കിൽ ബിരിയാണി പീസ്, അല്ലെങ്കിൽ മന്തി പീസ് ആണെങ്കിൽ മന്തി പീസ്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ രൂപം മാറുന്നത്. അപ്പൊ നമുക്കിപ്പോ ആവശ്യമുള്ള എന്ത്, അൽഫാമിന്റെ പീസ് ആണ്. അതുകൊണ്ട് ഇതിനെ അൽഫാം പീസ് ആക്കുന്നത് നമുക്ക് കാണാം. അപ്പോ അൻഷിത് ക്യാരി ഓൺ. യെസ്. അപ്പോ പിന്നെ ഇത് ലെഗ് പീസ് ആണ്. ലെഗ് പീസിന്റെ സെന്ററിൽ നിന്ന് രണ്ട് കഷ്ണമാക്കും. ഒരു പീസ് കാണിച്ച ഇതാണ്, ഇതാണ് ഒരു പീസ് അൽഫാമിന്റെ ലെഗ് പീസിന്റെ ഒരു പീസ് ഇതാണ് കേട്ടോ. ഇനി ലെഗ് പീസ് വെട്ടാൻ ഈസിയാണെന്നാണ് അൻഷിത് പറയുന്നത്. യെസ്. ഇനി ചെസ്റ്റ് പീസ്, ചെസ്റ്റ് പീസ് കഴുത്തൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്, നോക്കിക്കോളി. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്, മൂർച്ച കുറവുണ്ട്. അതാണ് ഒരു ചെസ്റ്റ് പീസ്, ഒരു ചെസ്റ്റ് പീസ് കാണിക്കും. ഇതാണ് ഗൈസ് ഒരു ചെസ്റ്റ് പീസ്. ക്യാമറ ലൊക്കേഷന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, പിന്നെ കാര്യമായിട്ട് ക്ലിയർ ഒന്നുമില്ല, അധികം വെളിച്ചൊക്കെ വന്നതുകൊണ്ട്. അപ്പൊ ഇതൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കിയതാണ് ഇവിടെ. ഇതൊരു കാടാണ് സംഭവം പറഞ്ഞാല്. അപ്പോ അൻഷിത് വെട്ടുന്ന തിരക്കിലാണ് ഗൈസ്. അപ്പോ ഇതാണ് ലെഗ് പീസ്, ചിക്കൻ ലെഗ് പീസ്, പിന്നെ ചെസ്റ്റ് പീസ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോ ഗായ്സ്, അപ്പോ ചിക്കൻ ക്ലീൻ ആക്കാൻ പോവാണ്. അപ്പൊ ഇതൊന്ന് കഴുകി എടുക്കണം നന്നായിട്ട്. നന്നായിട്ട് കഴുകണം. ഇതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, മരപ്പൊടി, വെട്ടിയ മറ്റേ മരത്തിന്റെ പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പൊ ഗായ്സ് ഇനി മസാല ഇടാൻ പോവാണ്. അപ്പൊ മസാല ഇടാൻ പോവാണെങ്കിൽ എല്ലായിടത്തും മറ്റു ഒരു നാളും ഒരു തരത്തിലായിരിക്കും മസാല ഇടുക. പക്ഷെ ഞങ്ങളിതൊരു സ്പെഷ്യൽ മസാലയാണ് ഗായ്സ്. അപ്പോ ആദ്യം മസാല പിടിക്കാൻ വേണ്ടിട്ടില്ലല്ലോ ഒരു എന്താ പറയുക, നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കണം, അത് മസാല ഉള്ളിലേക്ക് കയറാൻ വേണ്ടിട്ട്. അപ്പോ അൽഫാം ചുടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോ ഞങ്ങളെ നാട്ടിൽ വെറൈറ്റിയാണ് ഗായ്സ്. ഇങ്ങനെ വരച്ച് കൊടുത്താല് മസാല ഉള്ളിലേക്ക് കയറും, ഉള്ളിലേക്ക് എല്ലാത്തിലേക്കും ഒന്ന് വരച്ചു കൊടുക്കാം. ചോര കണ്ട് മടുപ്പ് തീരാത്തവനാണ് സാധി. പിന്നെ ഇതൊക്കെ ചെയ്യുന്നവരെ ശ്രദ്ധിക്ക, സൂക്ഷിച്ച് വേണം ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കൈമുറിഞ്ഞു പോവും. കൈമുറിഞ്ഞു പോയാൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പൊ നന്നായിട്ട് നല്ല കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, മുറിക്കാം. നല്ല മസാല കേറാൻ വേണ്ടിട്ടാണ്. അപ്പൊ വരകളൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞ് അപ്പൊ മസാല കേറാൻ വേണ്ടിട്ടാണ്. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ചേരുവകൾ ചേർക്കാം. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഈ ഇഞ്ചി, സോറി, ഇത് വെളുത്തുള്ളി, ഇത് ഇഞ്ചി, ഇത് നമ്മുടെ ഇതിന്റെ പേരെന്താ പറഞ്ഞത്, പുതിന. ആ പുതിന ചപ്പ്. അപ്പൊ പുതിന, അപ്പൊ അതിന് ഞങ്ങളുടെ നാട്ടില് പച്ചമസാല എന്ന് പറയും. മുളകിന്റെ പേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ആദ്യമായിട്ട് വെളുത്തുള്ളി ആവശ്യത്തിന് കേട്ടോ. പിന്നെ ഇഞ്ചി, മറ്റേ പുതിന,
പച്ചമുളക് കേട്ടോ, ഇത് പച്ചമുളക് പേസ്റ്റ് ആണ്. അപ്പൊ ഇനി പച്ചമുളക് പേസ്റ്റും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് പച്ചമുളക് പേസ്റ്റ് ആവശ്യത്തിന്. നമുക്ക് ലൈം ആണ് കേട്ടോ, ഒക്കെ മുറിക്കുമ്പോ നമ്മൾ സൂക്ഷിക്കാം. അപ്പൊ നമുക്ക് നല്ലോണം പിഴിഞ്ഞു കൊടുക്കാം ലൈമ്. പൊടി ഉപ്പ് വേണം. ഇനി പിന്നെ തൈര്, തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. മെയിനായിട്ട് നമുക്ക് അൽഫാമിന്റെ മസാല പൊടി കിട്ടുന്നുണ്ട് ഷോപ്പിൽ നിന്ന്. അപ്പൊ അതും ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലോണം സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ ഇതാ എന്റെ കണ്ണിലേക്ക് തറച്ചിട്ടുണ്ട് ഗൈസ്. സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖ സാർ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഇത് പിള്ളേരെ കളിയല്ല, എല്ലാരും സൂക്ഷിക്കുക. ഗൈസ് ഫാൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്, ആരോ വരുന്നുണ്ട്. തല്ലാനായിരിക്കും, നന്നായി ഇളക്കി കൊടുക്ക. കറക്റ്റ് മസാല, തണ്ണി കൂടിയിട്ടൊന്നില്ല അറിഞ്ഞോ. ഇത് ഇങ്ങനെയാണ് മസാല അരക്കേണ്ടത്. അപ്പോ ഗൈസ് കൊറേ നേരമായിട്ട് ഇളക്കാൻ തുടങ്ങിയത് ഗൈസ്, നല്ലോണം ക്ഷീണമുണ്ട്. അപ്പൊ കുറച്ച് ഉറങ്ങാം, ഉറങ്ങിട്ട് എണിച്ചിട്ട് നമുക്ക് ബാക്കി പണി എടുക്കാം. അതുവരെ ഒന്ന് മസാല പിടിക്കാൻ, മസാല പിടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ വെക്കാണ് ഗൈസ്. മസാല നല്ലോണം പിടിക്കട്ടെ അല്ലേ. A few moments later. അപ്പൊ ഗൈസ് സമയം കുറെ ആയി, ഒരു 4:45 സമയമായി. അപ്പൊ മസാല വരട്ടി വെച്ച് ചിക്കൻ നമ്മള് അല്പമാക്കാൻ പോവാണ്. വൈനുള്ള പാകത്തിലായിട്ടുണ്ട്, മസാല വരട്ടി വെച്ചതാണ് ഇത്. അപ്പോ ഇനി അടുത്തത് തീ കത്തുന്നുണ്ട്, തീ കത്തിക്കൊണ്ട്. അപ്പോ തീ കത്തി കഴിഞ്ഞതിന് ശേഷം നല്ല കനലായതിനു ശേഷം നമുക്ക് അതിനെ വെച്ചു കൊടുക്കാം. അല്പം ചെറിയ ചൂടില് അല്പം വെന്താ മതി. അപ്പൊ ഇത്ര അർജന്റ് ഒന്നുമില്ല. ഓക്കെ, തീ കത്തിക്കൊണ്ടുണ്ട് ഗൈസ്. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞാല് ഇതൊന്ന് സെറ്റായി വരും. അപ്പൊ സെറ്റാവും വരെ കുറച്ചിങ്ങനെ കത്തിച്ചു കൊടുക്കണം. ഒന്നുമില്ല, സാധനമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, പുറത്തെങ്ങും പോണ്ട. ആവശ്യത്തിന് സാധനം കാടായതുകൊണ്ട് ഇവിടെ നിന്ന് സാധനം കിട്ടുന്നുണ്ട് കത്തിക്കാനുള്ള. അപ്പൊ ഗൈസ് കനൽ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഈ അൽഫാമിനെ നമുക്ക് ഈ ഗ്രില്ലിലിട്ട് നമുക്കൊന്ന് അൽഫാം ചെയ്തെടുക്കാം. ഈ അൽഫാം എന്നുള്ളത് ഒരു അറബി പദമാണ്. ഒരു തീയിലിട്ട് വറുത്തെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു അർത്ഥത്തിലാണ് നമ്മുടെ ഈ അൽഫാം എന്ന പേര് വന്നത്. അപ്പോൾ നമുക്കിനെന്ത് ചെയ്യാം, ഇതിനെടുത്തിട്ട് ഇതിലേക്ക് മാറ്റാം. അപ്പൊ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഇതിലേക്ക് മാറ്റാം. നല്ലോണം മസാല പിടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. ഞാൻ ഇട്ട സാധനമൊക്കെ ഓവറായിട്ട് ഇട്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്തിട്ട് പിള്ളേർ പറയും എന്താ സംഭവം, എങ്ങനെയാ സാധനം.
അപ്പൊ കുറെ നേരമായില്ലേ, അപ്പൊ നല്ല മസാല പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പോ ഗൈസ് നമുക്ക് ഇതിനെ ഇതിൽ മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ ഒന്ന് ഫില്ലാക്കിട്ട് വെക്കാം. അപ്പൊ സമയം ലാഭിക്കാം. നമുക്ക് ഇങ്ങനെ രണ്ട് മറ്റേ ഗ്രില്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലോണം സമയം ലാഭിക്കാവുന്നതാണ്. അപ്പൊ ഇതും നമുക്ക് ഇവിടെ വെച്ചു നമ്മൾ എന്ത് ചെയ്യ, ഇതിനെ ഇടക്കിടക്ക് മറിക്കണം. ഓവർ എന്താ ഒരു ഭാഗം ചൂടാവാൻ വേണ്ടി കാക്കരുത്. ചെറിയ ചൂട് തട്ടിയപ്പോ ഇടക്കിടക്ക് മറിക്ക. ഇടക്കിടക്ക് മറിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഉള്ളിലേക്ക് ചൂട് തട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ആളിക്കത്തിയിട്ട് കാര്യമില്ല. ആളിക്കത്താൻ സമ്മതിക്കരുത്. അപ്പൊ കനലിൽ തന്നെ വേവണം. കനലിൽ തന്നെ ഇടക്കിടക്ക് വീശി കൊടുക്ക, കനലൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ആളിക്കത്താതെ ഇങ്ങനെ ഇടക്കിടക്ക് മറിച്ചു കൊടുക്കുക, എന്നാലേ ഉള്ളു വേവുള്ളൂ. ഇതിന്റെ അടുത്ത് നിന്നിട്ട് ഗൈസ് ഞാൻ തന്നെ ഇവിടെ ഒരു അൽഫാമായി മാറി. ഗൈസ് ആകെ വേർത്തൊലിച്ച്. ഗൈസ് ഭയങ്കര ചൂടാണ്. ഇതിന്റെ അടുത്തൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇടക്കിടക്ക് ഞാൻ ഇതിന്റെ അടുത്ത് വരുന്നുള്ളൂ. അപ്പോ ആളുടേത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഇതിനെ മറിക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ്. ഇതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഗൈസ് നമ്മള് ഇങ്ങനെ ഉള്ളിലേക്ക് ചൂട് തട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കത്തിയോ കത്തിരിക്ക കൊണ്ടോ ഇങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് കുത്തി കൊടുക്കണം. ഇളക്കിയിട്ട് ഉള്ളിലൊക്കെ ചൂട് തട്ടുന്ന പോലെ. അപ്പൊ ഇങ്ങനെ കുത്തി കൊടുത്താല് ഉള്ളിലേക്ക് നല്ല ഇത്. ഇതിലേക്ക് ബട്ടറൊക്കെ ഉണ്ടല്ലോ, തേച്ചു കൊടുത്താലും നല്ലതാണ്. ബട്ടർ ഇല്ലെങ്കിൽ ഓയിലാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആവും സംഭവം. അപ്പോൾ എന്ത് ചെയ്യാം, നല്ലോണം കുത്തി കൊടുക്കണം. മറിച്ച് മറിച്ചിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ കുത്തി കൊടുക്കണം ഉള്ളിലേക്ക് ചൂട് തട്ടാൻ വേണ്ടി. അപ്പൊ ഗായ്സ് നമ്മുടെ അൽഫാം ആയി കഴിഞ്ഞു. പക്ഷെ കൊറേ വൈകിപ്പോയിട്ടോ, കൊറേ പണിയുള്ളതുകൊണ്ട് പിന്നെ കൊറേ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പൊ അതിന്റെ കൊറേ വൈകിപ്പോയി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോ ഇനി തിന്നാൻ വേണ്ടിയിട്ടാണ് അപ്പോ ഞങ്ങൾ ഇനി പോകുന്നത്. സാധനം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ജീവനോടെ വന്ന കോഴി ഇപ്പോ അല്പമായിട്ട് ഇവിടെ കിടക്കാം. പൊറോട്ട പൊളി അല്പം നോക്കണ്ടല്ലോ. എന്ത് സാധനം അറിയുന്നു, കിട്ടിയാ ഇങ്ങനത്തെ ഒരു സംഭവം പൊളി. ഞാൻ ആക്കിയത് കൊണ്ട് പറയാലോ കേട്ടോ, നല്ല നല്ല പൊളിയാട്ടോ സാധനം. ചോദിച്ചാ മതി. അങ്ങനെ
സംഭവം തെറ്റല്ലേ സൂപ്പർ സാധനം എങ്ങനെയുണ്ട് മിഞ്ചു അവർക്ക് മാസ്ക് ഇട്ടൊക്കെ തിന്നാൽക്കെ രണ്ടുപേരും വേണം അങ്ങനെ തെറ്റല്ലേ അപ്പൊ ഗായ്സ് നമ്മള് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ് അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക എന്തായാലും എല്ലാവരും സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ നോക്കുക എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക അപ്പൊ സപ്പോർട്ട് ചെയ്താൽ അടുത്ത വീഡിയോ ഈ വീഡിയോക്ക് എങ്ങനെയാണോ റീച്ച് അതനുസരിച്ച് നല്ലൊരു വീഡിയോ അടുത്ത ചെയ്യുന്നതായിരിക്കും നല്ല വെറൈറ്റി സാധനം നമ്മൾ ഇറക്കുന്നതായിരിക്കും ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവാം അതൊക്കെ ഒന്ന് ക്ഷമിക്കുക പിന്നെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക ഫീഡ്ബാക്ക് അറിയിക്കുക അപ്പോ ഗുഡ് ബൈ.